നമസ്കാരം ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം ഹലോ ഡോക്ടറിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഗർഭിണികൾ ആദ്യ ട്രിമസ്റ്ററിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ് ഈ വിഷയത്തിൽ സംസാരിക്കാൻ കണ്ണൂർ ഫാത്തിമ ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടർ ഹരിപ്രസാദ് തൽസമയം ചേരുകയാണ് പ്രേക്ഷകർക്കും നിങ്ങളുടെ സംശയങ്ങൾ ഡോക്ടറോട് ചോദിക്കാം നമസ്കാരം ഡോക്ടർ നമസ്കാരം ഡോക്ടർ ഈ ഗർഭിണി ആയതിനു ശേഷമുള്ള ആദ്യ ട്രിമസ്റ്റർ എന്ന് പറയുന്നത് വളരെയധികം കെയർ ചെയ്യേണ്ട ഒരു കാലഘട്ടമാണ് എന്താണ് ഈ ഫസ്റ്റ് ട്രിമസ്റ്റർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡോക്ടർ ആദ്യത്തെ മൂന്ന് പന്ത്രണ്ട് ആഴ്ച മൂന്ന് മാസം അല്ലെങ്കിൽ പന്ത്രണ്ട് ആഴ്ചയുള്ള പീരീഡിനെയാണ് ഈ ഫസ്റ്റ് ട്രിമസ്റ്റർ എന്ന് പറയുന്നത് പണ്ടൊക്കെ പല ഗർഭിണികളും ഈ സമയത്ത് ജസ്റ്റ് ഡോക്ടറെ കാണിക്കുന്നു പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യുന്നു പോകുന്നു അത്രയേ ഉള്ളൂ കൂടുതലായിട്ടുള്ള ടെസ്റ്റുകളൊന്നും ചെയ്തിട്ടുണ്ടിരുന്നില്ല എന്നാൽ ലാസ്റ്റ് പ്രഗ്നൻസിയുടെ അവസാന കാലഘട്ടങ്ങളിലാണ് അവസാനത്തെ മൂന്ന് മാസങ്ങളിലാണ് കൂടുതൽ കെയറുകളും ഇതെല്ലാം പരിശോധനകളും കൂടുതലായിട്ടുള്ള കെയറും എല്ലാം കിട്ടിയിരുന്നത് പക്ഷെ ഇപ്പോൾ നേരെ റിവേഴ്സാണ് ആദ്യത്തെ മൂന്ന് മാസത്തിലാണ് ഏറ്റവും കൂടുതലായിട്ട് കെയറും പരിശോധനകളും ഒക്കെ ആവശ്യമുള്ളത് കാരണം ഈ സമയത്തുള്ള ചില പ്രത്യേക സ്ക്രീനിങ് ടെസ്റ്റുകൾ പല പ്രശ്നങ്ങളും നമുക്ക് വളരെ ഏർലി തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നു അതിനനുസരിച്ച് മുൻകരുതൽ എടുക്കാനോ അതിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്യാനോ ഉള്ള ഒരു അവസരം ലഭിക്കുന്നുണ്ട് ഇതാണ് ഈ ഫസ്റ്റ് ടൈം സ്റ്റോർ സ്ക്രീനിങ് എന്നുള്ള ഒരു ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് ഫീറ്റൽ ടെസ്റ്റ് എന്നുള്ള ഒരു പുതിയൊരു ഡെവലപ്മെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടെസ്റ്റ് കൂടിയിട്ടാണ് എന്തൊക്കെ തരത്തിലുള്ള സ്ക്രീനിങ്ങുകളാണ് ഡോക്ടർ ഈ ഒരു ഫസ്റ്റ് ട്രിമസ്റ്ററിൽ സാധാരണയായിട്ട് ഇപ്പോൾ ചെയ്യാറുള്ളത് ആദ്യമായിട്ട് കുട്ടിയുടെ ഏജ് അതായത് കുട്ടി എത്രയാണ് പ്രായം പലർക്കും മെൻസസിന്റെ ഡേറ്റ് വെച്ചിട്ട് നമ്മൾ പ്രസവ കാലാവധി കണക്കാക്കുക അല്ലെങ്കിൽ കുട്ടിയുടെ ഏജ് ജസ്റ്റേഷണൽ ഏജ് എന്ന് പറയും അത് കണക്കാക്കുന്നത് പലരുടെയും തെറ്റായിട്ട് വരുന്നുണ്ട് ഏകദേശം ഒരു 20 മുതൽ 30% സ്ത്രീകളിലും അവരുടെ മെൻസസിന്റെ ഡേറ്റ് വെച്ചിട്ട് നമ്മൾ പ്രസവ കാലാവധി കണക്കാക്കുന്നത് തെറ്റായിട്ടാണ് കാണുന്നത് ഇത് ശരിയായിട്ട് കണ്ടുപിടിക്കാനും കുട്ടിയുടെ ശരിയായിട്ടുള്ള മെഷർമെന്റ് എടുത്തിട്ട് അവരുടെ ജസ്റ്റേഷണൽ ഏജ് അല്ലെങ്കിൽ അവരുടെ കുട്ടിയുടെ ഏജ് ശരിയായിട്ട് കണക്കാക്കാൻ വേണ്ടിയിട്ട് ഇത് കാര്യമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇത് തന്നെയാണ് കുട്ടിയുടെ ഏജ് കണക്കാക്കുക എന്നുള്ളതാണ് അത് 12 ആഴ്ച കഴിഞ്ഞാൽ നമ്മൾ ഏജ് കണക്കാക്കുന്നത് അൾട്രാസൗണ്ട് മെഷർമെന്റുമായിട്ട് വളരെ ഡിഫറൻസ് വരുന്നുണ്ട് 12 ആഴ്ചക്കുള്ളിലാണെങ്കിൽ കുട്ടിയുടെ മെഷർമെന്റും അവർ കുട്ടിയുടെ ഏജും തമ്മിൽ വളരെ ക്ലോസ് ആയിട്ട് വരുന്നുണ്ട് അതുകൊണ്ട് 12 ആഴ്ചക്കുള്ളിലായിട്ട് നമ്മൾ കുട്ടിയുടെ മെഷർമെന്റ് എടുക്കുകയാണെങ്കിൽ ശരിയായിട്ടുള്ള ഏജ് കണക്കാക്കാനുള്ള ഒരു അവസരമാണ് അതുകൊണ്ട് നമുക്ക് പ്രഗ്നൻസിയുടെ കാലാവധി കണക്കാക്കാനും ശരിയായ രീതിയിൽ എന്തെങ്കിലും ഇന്റർവെൻഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ആ സമയത്ത് ശരിയായിട്ട് ചെയ്യാനുമല്ല ഉതകുന്ന ഒരു ഇതാണ് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് ഈ ഒരു ഏജ് കണക്കാക്കുന്നത് ഏത് രീതിയിലാണ് അത് ചെയ്യുന്നത് ഡോക്ടർ അപ്പം ഉപയോഗിച്ചിട്ട് കുട്ടിയുടെ മെഷർമെന്റ് കുട്ടിയുടെ ക്രൗൺ ക്രം ലെം ലെങ്ത് പറഞ്ഞിട്ട് ഒരു മെഷർമെന്റ് CRL എന്ന് പറയും ഈ മെഷർമെന്റും ഒരു 4-5 ദിവസത്തിൽ കൂടുതൽ ഉണ്ടെങ്കിൽ മെൻസസിന്റെ ഡേറ്റ് തെറ്റായിരിക്കാനാണ് സാധ്യത അൾട്രാസൗണ്ട് മെഷർമെന്റ് ആണ് കൂടുതൽ യോജിപ്പുണ്ടാകുക അപ്പൊ നമ്മൾ അൾട്രാസൗണ്ട് മെഷർമെന്റ് ആണ് എടുക്കുന്നത് ഒരു 4-5 ദിവസത്തിൽ കുറവാണെങ്കിൽ മാത്രമേ മെൻസസിന്റെ ഡേറ്റ് വെച്ചിട്ട് കണക്കാക്കുള്ളൂ ഇങ്ങനെയാണ് ഡേറ്റ് കണക്കാക്കുന്നത് ഈ ഒരു ഇറഗുലർ പീരിയഡ്സ് ഒക്കെ ഉള്ളവരുടെ ഡേറ്റ് വെച്ച് കണക്ക് ആ ഒരു മെഷർമെന്റ് എടുക്കുമ്പോൾ അതിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യതയില്ലേ റെഗുലറായിട്ട് വരുന്നവർക്കും ക്രമത്തിട്ട് വരുന്നവർക്കും ഇത് വ്യത്യാസമായിട്ട് കാണുന്നുണ്ട് അതുകൊണ്ട് ഈ കുട്ടിയുടെ ഏജ് കണക്കാക്കാൻ ഏറ്റവും അനുയോജ്യമായ മാർഗം 12 ആഴ്ചക്കുള്ളിൽ തന്നെയാണ് ആ കുട്ടിയുടെ CRL ശരിയായ പ്ലെയിനിൽ CRL മെഷർ ചെയ്യുകയാണെങ്കിൽ അത് വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ട് ഇതാണ് കുട്ടിയുടെ ഏജ് കണക്കാക്കാൻ ഉപയോഗിക്കുന്ന മാർഗം രണ്ടാമതായി അടുത്ത ഇതിലേക്ക് പോവാണ് പിന്നീട് ഇപ്പോ നമുക്ക് ഇപ്പോ നമ്മുടെ ഈ കാലഘട്ടങ്ങളില് കുട്ടികളെ 1-2 കുട്ടികള് ഹെൽത്തി ആയിട്ടുള്ള കുട്ടികള് എന്നാണ് എല്ലാവരുടെയും ഒരു ആവശ്യം
പണ്ടത്തെ പോലെ കൂടുതൽ കുട്ടികൾ അങ്ങനെയൊന്നും ഉണ്ടാവുന്നില്ല. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള നോർമൽ ആയിട്ടുള്ള ബേബീസിനെയാണ് എല്ലാവർക്കും ആവശ്യം. അപ്പോ ഈ ജനറ്റിക് ഡിസീസ് അതായത് പ്രത്യേകിച്ച് ഡൗൺ സിൻഡ്രോം അങ്ങനത്തെ പല കണ്ടീഷൻസും നമുക്ക് വളരെ ഏർലി തന്നെ സ്ക്രീൻ ചെയ്തിട്ട് കണ്ടുപിടിക്കാം. ക്രോംസോം അതായത് ഇപ്പോ ഡൗൺ സിൻഡ്രോം അങ്ങനത്തെ കുട്ടികൾക്ക് ക്രോംസോം നമ്പറുകളിലെ വ്യത്യാസം വരും. അതുകൊണ്ട് അവ ആ കുട്ടികൾ വളരെ നോർമൽ ആയിട്ടുള്ള കുട്ടികൾ പലപ്പോഴും ആയിരിക്കില്ല. ബുദ്ധിമാന്ദ്യം എല്ലായ്പ്പോഴും പാരന്റ്സിന്റെ ശ്രദ്ധ അവർക്ക് വേണ്ടി വരും, സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കേണ്ടി വരും, അങ്ങനത്തെ പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനത്തെ കുട്ടികളെ നമുക്ക് നേരത്തെ കൂട്ടിയിട്ട് തന്നെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ് പ്രോഗ്രാം ആദ്യ ട്രിമസ്റ്ററിൽ തന്നെ ഇത് കണ്ടെത്താൻ കഴിയുമെന്നാണ് ഡോക്ടർ പറയുന്നത്. ഇതിനുള്ള ശരിയായിട്ടുള്ള ടെസ്റ്റ് എന്ന് പറയുന്നത് ആംനിയോസെന്റസിസ് അല്ലെങ്കിൽ കോറിയോൺവില്ലസ് ബയോപ്സി എന്ന് പറഞ്ഞിട്ടുള്ള ഇൻവേസീവ് പ്രൊസീജിയേഴ്സ് ആണ്. അതായത് കുട്ടിയുടെ പ്ലാസന്റൽ ടിഷ്യൂ നിന്ന് സാമ്പിൾ എടുത്തിട്ട് അത് ക്രോംസോം ടെസ്റ്റിന് അയക്കുക, അല്ലെങ്കിൽ കുട്ടി നീര് കുത്തിയെടുത്തിട്ട് അത് പരിശോധനയ്ക്ക് അയച്ച് ക്രോംസോം ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ഇതിന്റെ ശരിയായിട്ടുള്ള ഡയഗ്നോസ്റ്റിക് പ്രൊസീജിയർ. പക്ഷെ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല, അതൊരു ഇൻവേസീവ് പ്രൊസീജിയറാണ്. നമ്മള് ഗർഭപാത്രത്തിന്റെ ഉള്ളിലേക്ക് നീഡിൽ കയറ്റിയിട്ട് ചെയ്യുന്ന ടെസ്റ്റുകളാണ്. അതുകൊണ്ട് അതിന് റിസ്ക് കൂടുതലുള്ളവർക്ക് മാത്രം ഇത് ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് ഈ സ്ക്രീനിങ് പ്രോഗ്രാം ചെയ്യുന്നത്. അതായത് ഏതെങ്കിലും തരത്തിൽ ഇതിനൊരു സിംപ്റ്റംസ് ഉള്ളവർക്കാണോ അങ്ങനെ ഏതെങ്കിലും നമുക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ പറ്റുമോ? സ്ക്രീനിങ് ടെസ്റ്റ് എന്ന് പറയും, അതായത് ഒരു പ്രശ്നമില്ലാത്തുള്ളവർക്ക് തന്നെ നമ്മൾ ചില ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണാം, അല്ലെങ്കിൽ ചില ബ്ലഡ് ടെസ്റ്റിലൂടെയിട്ട് ഈ കണ്ടീഷന് കുട്ടിക്ക് സാധ്യത കൂടുതലായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇങ്ങനെ കൂടുതൽ സാധ്യതയുള്ള കുട്ടികൾക്ക് മാത്രം ഈ ഇൻവേസീവ് പ്രൊസീജിയർ ചെയ്തിട്ട് അതുണ്ടോ ഇല്ലേ എന്നുള്ളത് മനസ്സിലാക്കും. ഇതിനാണ് സ്ക്രീനിങ് ടെസ്റ്റുകൾ എന്ന് പറയുന്നത്. ഈ സ്ക്രീനിങ് ടെസ്റ്റ് നമ്മൾ പല ഘടകങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ സ്ക്രീൻ ചെയ്യുന്നത്. ഒന്ന് അമ്മയുടെ ഏജ്, പ്രായം കൂടുന്തോറും ഈ ഡൗൺ സിൻഡ്രോം അങ്ങനത്തെയുള്ള ക്രോമസോമിൽ തകരാറുണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട്. അപ്പൊ ഏജ്, പിന്നെ കുട്ടിക്ക് ചുറ്റും. ഡോക്ടർ നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാം, ഒരു കോള് വന്നിട്ടുണ്ട്. ഹലോ ഹലോ ഹലോ, ആരാണ് സംസാരിക്കുന്നത്? ഹലോ, വാടകർ എന്നാണ്. പേരെന്താണ്? ജോസ്ന. ഓക്കെ, ഡോക്ടറോട് ചോദിച്ചോളൂ ജോസ്ന. ഹലോ ഹലോ സാറേ, ഞാനിപ്പോ മൂന്നാമത്തെ ഗർഭിണിയാ. ഹലോ കേൾക്കുന്നുണ്ട് ഡോക്ടർ? രണ്ട് പ്രസവത്തിലും എനിക്ക് പിന്നെ ഓ നെഗറ്റീവ് രക്ത ഗ്രൂപ്പ് ആയതുകൊണ്ട് ഇഞ്ചക്ഷൻ എടുത്തിരുന്നു. ഓ, അപ്പോ ഇപ്പൊ എനിക്ക് ഞാൻ 8 മാസം ഗർഭിണിയാണ് സാറേ. അപ്പൊ അത് എടുത്തെങ്കിലും എന്തെങ്കിലും കുഴപ്പം ഉണ്ടാവോ? അതായത് ആന്റിഡി കുട്ടികളുടെ ഗ്രൂപ്പ് പോസിറ്റീവ് ആണെങ്കിൽ നെഗറ്റീവും പോസിറ്റീവ് ആയിട്ടുള്ള എഫക്റ്റ് കാരണം നമ്മുടെ ശരീരത്തില്, അതായത് കുട്ടിയുടെ രക്തം നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും രീതിയിൽ കലരാൻ ഉള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ കുട്ടിക്കെതിരായിട്ടുള്ള ആന്റിബോഡീസ് ഉണ്ടാകും. അങ്ങനെ കുട്ടിന്റെ ശരീരത്തിലെ ഈ ആന്റിബോഡീസ് കയറിയിട്ട് കുട്ടിയുടെ രക്താണുക്കളെ നശിപ്പിച്ചിട്ട് കുട്ടിക്ക് അനീമിയ, അതായത് രക്തക്കുറവ് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ പ്രോബ്ലംസ് ആണ് ഇത് കാരണം വരിക, ഗ്രൂപ്പ് വ്യത്യാസമുള്ള കാരണം. ഇത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ആന്റിഡി ഇഞ്ചക്ഷൻ എടുക്കുന്നത്. പണ്ടെല്ലാം പ്രസവം കഴിഞ്ഞിട്ട് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇപ്പോ ഈ പ്രഗ്നൻസി ടൈമിൽ തന്നെ എടുക്കുന്നു. ഇങ്ങനെ പ്രസവം കഴിഞ്ഞിട്ട് എടുക്കുന്നവരിലും ഒരു കുറച്ച് ശതമാനം പേർക്ക്, ഒരു 10% പേർക്ക് വീണ്ടും ഇത് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗർഭസമയത്ത് തന്നെ ഇതൊരു 8 മാസം എടുക്കുകയാണെങ്കിൽ, ആന്റിബോഡി എടുക്കുകയാണെങ്കിൽ ഒരു 100% പ്രൊട്ടക്ഷൻ കിട്ടുന്നു. അതിനു വേണ്ടിയിട്ടാണ് പ്രഗ്നൻസി ടൈമിൽ തന്നെ ഇപ്പോ എടുക്കാൻ പല ഡോക്ടർമാരും പറയാറുള്ളത്. അത് എന്തുകൊണ്ടാണെന്നുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കുന്നവരും ഡോക്ടറെ കാണിച്ചിട്ട് എന്തുകൊണ്ടാണ് ടെസ്റ്റുകൾ ചെയ്ത് നോക്കേണ്ടത്? ഓ, ടെസ്റ്റിലൊന്നും ഒരു കുഴപ്പമില്ലെന്നാ പറഞ്ഞേ, പക്ഷെ ജോയിന്റ് പെയിൻ ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോ അതുപോലെ വേദന വന്ന് വരാൻ സാധ്യതയുണ്ട്. ഓക്കെ ജോത്സ്ന. ഓക്കെ
ഓക്കേ ഡോക്ടർ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്ന സ്ക്രീനിംഗ് ടെസ്റ്റുകളെ പറ്റിയായിരുന്നു ഡോക്ടർ തുടർന്നോളൂ സ്ക്രീനിംഗ് ടെസ്റ്റിലെ ആദ്യത്തെ ഒന്ന് പറഞ്ഞു മറ്റാണ് ഏജ് ഏജ് കൂടുന്തോറും ഡോക്ടർ നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരുന്നത് സ്ക്രീനിംഗ് ടെസ്റ്റുകളെ പറ്റിയാണ് ഡോക്ടർ രണ്ടാമത്തെ സ്ക്രീനിംഗ് ടെസ്റ്റിനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് ഡോക്ടർ തുടർന്നോളൂ നുക്കൽ ട്രാൻസ്ലൂസൻസി അതിനെ പറ്റിയിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് ഇത് കുട്ടിയുടെ കഴുത്തിന് കഴുത്തിൽ കാണുന്ന ബാക്കിലായിട്ട് കാണുന്ന ഒരു ചെറിയൊരു നൂർക്കെട്ടാണ് ഇത് കൂടുതലുള്ളവർക്ക് ഈ ഡൗൺ സിൻഡ്രോം അങ്ങനത്തെ ഉള്ള ജനറ്റിക് പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുണ്ട് ഇതാണ് രണ്ടാമത്തെ മെഷർമെന്റ് മൂന്നാമത്തത് കുട്ടിയുടെ നെയ്സൽ ബോൺ മൂക്കിലുള്ള ഒരു ആ ബോണിന്റെ കാൽസിഫിക്കേഷൻ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നോക്കിയിട്ടാണ് ഇതെല്ലാം മാർക്കേഴ്സ് ആണ് ഇതൊക്കെ നെയ്സൽ ബോൺ ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡൗൺ സിൻഡ്രോമിന്റെ ഒരു ലക്ഷണമാണ് അങ്ങനത്തെ ഉള്ള പിന്നെയും കുറച്ചുകൂടെ ടെസ്റ്റുകളുണ്ട് അതായത് ഡക്ടസ് വീനോസസ് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലോ ട്രൈകസ്പിഡ് റീഗർജിറ്റേഷൻ ഹാർട്ടിലെ ഒരു ഭാഗത്തുള്ള രക്തോട്ടത്തിലുള്ള വ്യതിയാനം ഇങ്ങനത്തെ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ചില മാർക്കേഴ്സും ഉപയോഗിക്കുന്നുണ്ട് ഇതിന്റെ കൂടെ ഇതുവരെയും ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു 90% എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും ഇതെല്ലാം വെച്ചിട്ട് കണക്കാക്കുകയാണെങ്കിൽ ഇത്ര റേഷ്യോ ഒരു റേഷ്യോ ആയിട്ട് കിട്ടും ഒരു 1500 അല്ലെങ്കിൽ 2500 കോൾ കൂടി വന്നിട്ടുണ്ട് ഹലോ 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 ആരാണ് സംസാരിക്കുന്നത് എന്റെ പേര് മാളവിക ഞാൻ ചോദിച്ചാണ് വിളിക്കുന്നത് ഓക്കെ ഡോക്ടറോട് ചോദിച്ചോളൂ മാളവിക ഡോക്ടർ ഞാനിപ്പോ 7 weeks പ്രെഗ്നന്റ് ആണ് അപ്പോ ഞാൻ ഡോക്ടറെ കാണിച്ചപ്പോ ഫസ്റ്റ് മന്ത് ഒരു 15 days ആയപ്പോ ഞാൻ ഡോക്ടറെ കാണിച്ചു അപ്പോ ഡോക്ടർ സ്കാൻ ചെയ്തപ്പോ പിന്നെ കരു ഉണ്ട് പക്ഷെ അതിന് ഹാർട്ട് ബീറ്റ് ഒന്നും കാണുന്നില്ല എന്നാ പറഞ്ഞത് അപ്പോ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും റീസ്കാനും ചെയ്യാനാ പറഞ്ഞത് അപ്പൊ അതിന് രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇങ്ങനെ ഹാർട്ട് ബീറ്റ് കാണാൻ സാധിക്കും ആകെ ഒരു ടെൻഷനിലാ ഉള്ളത് എന്നാൽ കണ്ടു അതിന് ഹാർട്ട് ബീറ്റ് ഇല്ലെങ്കിൽ അത് മിസ്കാരേജ് തന്നെയാണ് ഇതിനെ മിസ്കാരേജ് എന്നാണ് പറയാ നോർമൽ ആയിട്ട് ഗ്രോത്ത് ഇല്ലാത്ത എംബ്രിയോ ആണ് അത് സൂചിപ്പിക്കുന്നത് അത് പുതുതായിട്ട് അതിൽ ഹാർട്ട് ബീറ്റ് വരാനുള്ള സാധ്യത വളരെ കുറവ് അത് മിസ്കാരേജ് തന്നെയാണ് 4 millimeter കുറവ് സൈസ് ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോ ഒരാഴ്ച കൂടെ വെയിറ്റ് ചെയ്തിട്ട് ഒന്നും കൂടെ ഡോക്ടർ ഈ പറഞ്ഞ സ്ക്രീനിംഗ് ടെസ്റ്റുകളിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയാൽ പിന്നീട് എന്താണ് ഡോക്ടർ ചെയ്യാൻ സാധിക്കുക അത് സ്ക്രീനിംഗിലൂടെ നമുക്ക് ഒരു 250 എന്ന റേഷ്യോയിലുള്ള ഒരു റിസ്ക് കാണുന്നുണ്ടെങ്കിൽ അവരെ ഹൈ റിസ്ക് ആണെന്നാണ് അർത്ഥം സ്ക്രീനിംഗ് പോസിറ്റീവ് ആണെന്നാണ് അർത്ഥം ഇതിന്റെ കൂടെ ഒരു ഇത് നമുക്ക് അൾട്രാസൗണ്ട് മാർക്കേഴ്സ് ഉപയോഗിച്ച് 90% എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും ഇതിന്റെ കൂടെ 1-2 ബ്ലഡ് ടെസ്റ്റും മദറിന്റെ ബ്ലഡ് ടെസ്റ്റും കൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 95% എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും അപ്പൊ ആ ടെസ്റ്റുകളും കൂടെ ചെയ്തിട്ട് അതിന്റെ റിപ്പോർട്ടും കൂടെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു പുതിയ റിപ്പോർട്ട് കിട്ടും ഇതിനാണ് കമ്പൈൻഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് അപ്പൊ ഇത് ഏകദേശം ഒരു 95% ഡിറ്റക്ഷൻ റേറ്റുള്ള ടെസ്റ്റാണ് ഇതില് 250 പറഞ്ഞാൽ നല്ലൊരു റിസ്ക് ഉണ്ടെന്ന് തന്നെയാണ് അർത്ഥം അവർക്ക് അത് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് കുട്ടിക്ക് ചുറ്റുമുള്ള നീര് കുത്തിയെടുത്തിട്ട് പരിശോധിച്ച് നോക്കും ആമ്നിയോസിന്തസിസ് എന്ന് പറയും ഇത് ടെസ്റ്റ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് കുട്ടിക്ക് ക്രോമസോമിന്റെ തയ്യാറുണ്ടോ ഇല്ലെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും ആ വിഷയം അവതരിപ്പിക്കും മനസ്സിലായി ക്രോമസോമിന്റെ തയ്യാറുണ്ടെങ്കിൽ ആ കുട്ടിക്ക് വരാൻ പോകുന്ന ഭവിഷ്യത്തുകളും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം അതിനനുസരിച്ച് അവർക്ക് അത് അവോയ്ഡ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ടെർമിനേറ്റ് ചെയ്യാൻ പറ്റും ഹലോ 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 ആരാണ് സംസാരിക്കുന്നത് ഞാൻ സുമിതയാണ് എവിടുന്നാണ് സുമിത കണ്ണൂരിൽ ഓക്കെ ഡോക്ടറോട് ചോദിച്ചോളൂ ഡോക്ടറെ എനിക്ക് പിന്നെ എന്റെ ഇതിന്റെ ബ്ലഡ് പ്രൊലാക്റ്റിന്റെ അളവ് കൂടുതലാണ് അത് കാരണം എന്നറിയില്ല 2.5 വർഷമായി മെൻസസ് സ്റ്റോപ്പ് ആയിട്ടാണുള്ളത് അപ്പൊ ഞാൻ ഇനി എന്താ ചെയ്യേണ്ടത്
പ്രൊലാക്റ്റിൻ എത്രത്തോളം അത് ബ്ലഡ് ലെവൽ നോക്കിയിട്ട് എത്രത്തോളം കൂടുതൽ ഉണ്ടെന്നുള്ളത് നോക്കണം. ഫസ്റ്റ് നോക്കിയപ്പോ 400 അബോ ഉണ്ടായിരുന്നു, ഒരു 400 അങ്ങനെയായിരുന്നു. പിന്നീട് മെഡിസിൻ കഴിച്ചു, അതിനുശേഷം അത് കുറഞ്ഞു, ഒരു 300 സംതിങ് ആയി. അതിനുശേഷം താഴോട്ടേക്ക് പോകുന്നേ ഇല്ല. ഡോസ് കൂട്ടേണ്ടി വരും, ഡോസ് കൂട്ടിയിട്ട് കഴിക്കേണ്ടി വരും മെഡിസിൻ. അതിന്റെ ഇടയിൽ നമ്മൾ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തു, എന്നിട്ട് ഹോമിയോ മരുന്ന് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ലെവല് 300 താഴെ പോയില്ല. ഹലോ ഹലോ ആ ഡോക്ടർ, ഞാൻ എന്താ ചെയ്യേണ്ടത് അപ്പൊ? ഇനി ചില ഈ പ്രൊലാക്റ്റിൻ ഉണ്ടാക്കുന്ന ചില ട്യൂമേഴ്സ് ബ്രെയിനിൽ, ചെറിയ ട്യൂമേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇതുപോലെ ഉണ്ടാകാം. അപ്പൊ അതിന്റെ ടെസ്റ്റുകളൊക്കെ ചെയ്ത് നോക്കണം, അത് തീരെ കുറയാതിരിക്കുന്നുണ്ടെങ്കിൽ. ഡോസ് കൂട്ടിയിട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. മെഡിസിൻ കൊണ്ട് തന്നെ ഒരു നല്ലൊരു ശതമാനം എല്ലാം കുറവ് വരുന്നുണ്ട്. ഓക്കെ സുമിത, ഡോക്ടർ ഈ ഫസ്റ്റ് ട്രിമസ്റ്ററിൽ മറ്റെന്തൊക്കെ തരം കാര്യങ്ങൾക്കാണ് സ്ക്രീനിങ് നടത്താറുള്ളത് ഡോക്ടർ? രണ്ടാമത് ഇപ്പോ ഡൗൺ സിൻഡ്രോം അല്ലെങ്കിൽ അന്യൂപ്ലോയിഡി റിസ്ക് നമ്മൾ അതിനെ പറ്റിയിട്ട് പറഞ്ഞു. അത് എങ്ങനെയാണ് സ്ക്രീൻ ചെയ്യുന്നത്, എങ്ങനെയാണ് അത് ഡയഗ്നോസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. രണ്ടാമത് പ്രഗ്നൻസിയിലെ ഏറ്റവും പ്രോബ്ലം ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ട് പ്രഗ്നൻസിയുടെ ലാസ്റ്റ് ആകുമ്പോൾ പ്രഗ്നൻസിയിലെ പ്രീ എക്ലാംസി അല്ലെങ്കിൽ ബി പിയുടെ അസുഖം വന്നിട്ടുള്ള പ്രോബ്ലംസ് ആണ്. അത് അമ്മയെയും കുട്ടിയെയും പ്രയാസത്തിലാക്കുന്ന ഒരു അസുഖമാണ്. ഇത് നേരത്തെ കൂട്ടിയിട്ട് തന്നെ നമുക്ക് കണ്ടുപിടിക്കാനുള്ള ഒരു മാർഗങ്ങൾ ഇപ്പോൾ 12 ആഴ്ചയാകുമ്പോൾ തന്നെയുണ്ട്. ഇത് എത്രത്തോളം റിസ്ക് ഉണ്ട്, ഇങ്ങനെയുള്ള റിസ്ക്കുള്ള കൂടുതലുള്ളവരെ നമുക്ക് ഇതേപോലെ അൾട്രാസൗണ്ട് മെഷർമെന്റ്, അതായത് നമ്മൾ ചെയ്യുന്നത് ബാക്ക്ഗ്രൗണ്ട് റിസ്ക്, അതായത് മദറിന്റെ ചില ഹിസ്റ്ററി, നേരത്തെ പ്രഷർ ഉണ്ടോ, ആദ്യം രണ്ടാമത്തെ പ്രഗ്നൻസി ആണെങ്കിൽ ആദ്യത്തെ പ്രഗ്നൻസിയിലെ പ്രഷർ ഉണ്ടായിരുന്നു, കുടുംബത്തിൽ ആർക്കെങ്കിലും മദറിന് ബി പി ഉണ്ടായിരുന്നു, അതുപോലെ ചില അസുഖങ്ങൾ SLE അങ്ങനത്തെയുള്ള അസുഖങ്ങൾ വല്ലതും ഉണ്ടോ, അങ്ങനത്തെയുള്ള കുറെ ഹിസ്റ്ററി എടുക്കും. ഇതിൽ നിന്ന് അത് കൂടാതെ അവരുടെ ബി പി, മീൻ ആർട്ടീരിയൽ പ്രഷർ എന്ന് പറഞ്ഞിട്ട് അവരുടെ രണ്ട് കയ്യിൽ നിന്നും ഈ രണ്ട് പ്രാവശ്യം ബ്ലഡ് എടുത്തിട്ട് അതിൽ നിന്ന് മീൻ ആർട്ടീരിയൽ പ്രഷർ കണക്കാക്കും. ഇത് കൂടാതെ അൾട്രാസൗണ്ട് മെഷർമെന്റ് ഉപയോഗിച്ചിട്ട് ഗർഭപാത്രത്തേക്കുള്ള രക്തോട്ടം എത്രയുണ്ടെന്ന്, രണ്ട് സൈഡിൽ കൂടിയിട്ട് ഗർഭപാത്രത്തേക്കുള്ള രക്തക്കുഴലുകൾ പോകുന്നുണ്ട്, ഈ യൂട്രൈൻ ആർട്ടറി എന്ന് പറയും, ഈ ആർട്ടറിയിലുള്ള രക്തോട്ടം എങ്ങനെയുണ്ടെന്നുള്ളത് ഇതെല്ലാം കണക്കാക്കി അതിന്റെ കൂടെ വന്ന് രണ്ട് ബ്ലഡ് ടെസ്റ്റും ചെയ്തിട്ട് അവർക്കും ഇതേപോലെ റിസ്ക് കാൽക്കുലേറ്റ് ചെയ്യും. ഇതിൽ ഒരു കോൾ കൂടി വന്നിട്ടുണ്ട്. ഹലോ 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 ഹലോ, ആരാണ് സംസാരിക്കുന്നത്? പേര് നന്ദന എന്നാണ്. എവിടെ നിന്നാണ് നന്ദന? പയ്യന്നൂര്. ഓക്കേ, ഡോക്ടറോട് ചോദിച്ചോളൂ. ഡോക്ടർ, എന്റെ ഡെലിവറി കഴിഞ്ഞതാണ് 2 മാസത്തിനുള്ളില്. അപ്പോ പിന്നെ കുട്ടിക്ക് ഈ ട്രാൻസ്പൊസിഷൻ ഓഫ് ഗ്രേറ്റ് ആർട്ടറീസ് എന്ന് പറഞ്ഞിട്ട് ആർട്ടീരിയൽ സ്വിച്ച് ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. ഹലോ ഡോക്ടർ, കേൾക്കുന്നുണ്ട്? അപ്പൊ കുഞ്ഞ് ബി പി ഡൗൺ ആയതുകൊണ്ട് മരിച്ചുപോയി. അത് ട്രാൻസ്പൊസിഷൻ ഓഫ് ഗ്രേറ്റ് വെസൽസ് പറയുന്നത് ഗ്രേറ്റ് ആർട്ടറീസ് പറയുന്നത് നമ്മളെ ഒരു വർഷത്തിൽ 1-2 പേർക്കൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അത് മറ്റുള്ള കാർഡിയാക് വൈകല്യങ്ങള്, ഹാർട്ടിന്റെ വൈകല്യങ്ങളെ അപേക്ഷിച്ചിട്ട് നോക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് ഓപ്പറേഷൻ ചെയ്ത് കംപ്ലീറ്റ് കറക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സർജറിയാണ് ഇത്. ഹാർട്ടിന്റെ ഡെവലപ്മെന്റിൽ വരുന്ന ഒരു പ്രയാസമാണ്, വേറെ എന്തെങ്കിലും ക്രോമസോമിന്റെ തകരാറോ മറ്റും ഉണ്ടാകണമെന്നില്ല കുട്ടിക്ക്. അത് ഹാർട്ട് ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് വരുന്ന ഒരു അപാകതയാണ്. ഇത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ പ്രസവം ഹാർട്ട് സർജറി, കുട്ടികളുടെ ഹാർട്ട് സർജറി ഉള്ള ഭാഗത്ത് വെച്ച് നടത്തുകയും പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ കുട്ടിയെ അതിന്റെ സർജറി
ഒരുക്കത്തിലേക്ക് കൊണ്ടുവരും. പീഡിയാട്രിക് കാർഡിയോ തൊറാസിക് സർജൻ ആണ് അത് ട്രീറ്റ് ചെയ്യുക. ആ സെന്ററിൽ സ്കാനിങ്ങിൽ വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അഞ്ചാം മാസത്തിൽ തന്നെ. ഓക്കെ നന്ദന. ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡ് അപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദിയുണ്ട് ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്, അതോടൊപ്പം ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചതിന്. ഹലോ ഡോക്ടറിൽ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് ഗർഭിണികൾ ആദ്യ ട്രിമസ്റ്ററിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ പറ്റിയാണ്. ഈ വിഷയത്തിൽ പ്രേക്ഷകരുടെ സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞത് കണ്ണൂർ ഫാത്തിമ ഹോസ്പിറ്റലിൽ നിന്നും ഡോക്ടർ ഹരിപ്രസാദ് ആണ്. ഹലോ ഡോക്ടർ, ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.